പല്ലുകൾക്കെല്ലാം ഭയങ്കര പുളിപ്പാണ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വന്നായിരുന്നു. ആളുടെ പല്ലുകളെല്ലാം ഒരേ ലെവലിൽ തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. രാത്രി പല്ലിറുമുന്ന സ്വഭാവം ഉണ്ടോ, ദേഷ്യം വരുമ്പോൾ പല്ല് കടിക്കുന്ന രീതി ഉണ്ടോ എന്ന് വെച്ചപ്പം ആള് പറഞ്ഞു ഇല്ല, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പൊ തന്നെ ആളുടെ കൂടെ നിന്ന ബൈസ്റ്റാൻഡർ പറഞ്ഞു ഇല്ല, പല്ല് കടിക്കുന്ന രീതിയുണ്ട്, രാത്രി ഉറങ്ങുമ്പോൾ നല്ല സൗണ്ട് കേൾക്കാം എന്ന് പറഞ്ഞു. പേഷ്യൻ്റ് ഇത് അറിയുന്നില്ല. ഇതിന് നൈറ്റ് ഗ്രൈൻഡിങ് അഥവാ ബ്രക്സിസം എന്നാണ് പറയുന്നത്. ഒരു പ്രിവെന്റീവ് മെഷർ പോലെ നമുക്ക് നൈറ്റ് ഗാർഡ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതായത് ഒരു പ്ലാസ്റ്റിക് പോലത്തെ ട്രേ നമ്മുടെ പല്ലുകളിലേക്ക് വെച്ചു കൊടുക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡെന്റിസ്റ്റിനെ സമീപിക്കുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് കണ്ടന്റ്സിനായിട്ട് പേജ് ഫോളോ ചെയ്യുക.